വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. എന്താ കാര്യം നിങ്ങൾക്ക് വീഡിയോ അയക്കരുത്. ഫസ്റ്റ് തന്നെ നിങ്ങൾ ഇരിക്കും ഞാൻ എന്നിട്ട് ഗൂഗിളിൽ കയറിയിരിക്കുന്നതെന്ന് ഗൈസ്. എന്താ കാരണം വെച്ചാൽ ഒരു കാര്യമുണ്ട് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പാട്ട് കേൾക്കാൻ നിങ്ങളുടെ റിംഗ് ടോൺ മാറ്റുന്ന രീതി ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മളപ്പോൾ ചുമ്മാ ഗൂഗിളിൽ നമ്മളപ്പോൾ കയറിയതാണ്. ഇതിനാവശ്യമുള്ള പ്ലേ സ്റ്റോറാണ്. വേണ്ട ഗൈസ്, ഇതാണ് ആപ്ലിക്കേഷൻ. എൻ്റെ പേരെന്താ വെച്ചാൽ മോപ്പ് കപ്പ് എന്ന് അടിക്കുവാണെങ്കിലും കിട്ടും, പിന്നെ ബാക്കി അടിച്ചാലും കിട്ടും. ഓക്കെ, എന്ന് വെച്ചാൽ എനിക്കിത് എൻ്റെ സ്പെല്ലിങ് എന്താ വെച്ചാൽ MOBCUP എന്നാണ്. എന്ന് വെച്ചാൽ അപ്പോൾ ഇത് ഫുള്ളായിട്ട് വയ്ക്കുമ്പോൾ മോപ്പ് കപ്പ്. ഓക്കെ, വീഡിയോസ് കണ്ടറിയാൻ വേണ്ടേ ഇത് കണ്ട ഗൈസ്. അതുപോലത്തെ കുറേ സംഭവങ്ങൾ ഇത് വെച്ച് വാൾപേപ്പർ വരെ ഗൈസ് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ എങ്ങനെയുണ്ട് സംഭവം? പൊളിയല്ലേ? അപ്പോൾ ഗൈസ് നമുക്കപ്പോൾ ഇതൊന്ന് ഇൻസ്റ്റാൾ ആക്കിയിട്ടു. ഗൈസ് അങ്ങനെ സാധനം ഡൗൺലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കയറുവാണെങ്കിൽ ഇങ്ങനെയാണ് ഇരിക്കും ടൈറ്റിലും കാര്യങ്ങളൊക്കെ. പിന്നീട് വരുമ്പോൾ തന്നെ ഞാൻ മുമ്പേ ഞാൻ ഇങ്ങനെ മണി ഹെസ്റ്റിന് എന്താ വെച്ചാൽ ഏറ്റവും മുമ്പേ ലാസ്റ്റ് നിങ്ങൾ വരണം ഗൈസ്. ലാസ്റ്റാണ് ഞാൻ എന്തോത്തിനാണ് മണി ഹിസ്റ്റ് ചെയ്തതെന്ന് അറിയാൻ പറ്റുന്നത്. ഓക്കെ, ഇതിൽ കുറേ പാട്ടുണ്ട് ഗൈസ്. ഓക്കെ, എനിക്ക് വേണമെങ്കിൽ ഇവിടെ അതാണ്ട് ഇങ്ങനെ ഇപ്പോഴത്തേക്കിന് മണി ഹിസ്റ്റ് അടിക്കണ്ടോ കോപ്പിറൈറ്റ് കിട്ടും. ഓക്കെ, അതിലെന്താ വെച്ചാൽ ഗൈസ് ഇതിൽ കുറേ പാട്ട് കിട്ടും ഗൈസ്. ഓക്കെ, ഉണ്ട് ഐഫോണിൻ്റെ റിംഗ് ടോൺ ഉണ്ട്. ഇതാണ് വീഡിയോ. ഓക്കെ, ഗൈസ് അതുപോലത്തെ എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ട്. വാക്കുണ്ട്, പിന്നീട് കുറേ ഇതുണ്ട്. ഇതുണ്ട് ഐഫോണിൻ്റെ മെസ്സേജിൻ്റെ ടൂണുണ്ട്. കണ്ട ഐഫോണിൻ്റെ മെസ്സേജിൻ്റെ ടൂണുണ്ട്. അതുപോലെ കുറേ സംഭവങ്ങളുണ്ട്. ഗൈസ് ഇന്നത്തെ വീഡിയോ അടുത്ത വീഡിയോ കാണുന്നത്.